Dear students, welcome to a new part of trigonometric functions. In the last part, we already learnt trigonometric functions of sum and difference of angles, trigonometric functions of multiple angles, product formula, sum formula or CD formula. Also, we started to discuss the problems relating these formulas. We already covered three problems relating these formulas. Today, we are going to discuss more problems on trigonometric functions. Once again, all of you, welcome to problem solving session of trigonometric functions. Next question, question number 4. Find the value of sine 75 degree, second one cos 75 degree, and third one tan 75 degree. Let's see the answer. இது ஆல்ரெடி நம்ம படிச்சு கழிஞ்ச மெத்தேட் தான். 15 செய்யுன சமயத்து நம்ம என்ன செய்தே 15 எங்கே கன்வெர்ட் செய்து 45 மைனஸ் 30. அப்போ 75-னே எங்கே மாற்றி எழுத மக்களே ஒன்று பயூ. 15 എന്ന് പറയുന്നത് 45 മൈനസ് 30 ആണെങ്കിൽ 75 എന്ന് പറയുന്നത് 45 പ്ലസ് 30 അല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ ഇത് ചെയ്യാനുള്ള മെത്തേഡ്? ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ലെറ്റ്സ് സീ ദ ആൻസർ. ഫസ്റ്റ് വൺ, സൈൻ 75 ഡിഗ്രി. 75 കൻ ബി റിട്ടൺ ആസ് 45 പ്ലസ് 30. സോ സൈൻ 75 ഈക്വൽ ടു സൈൻ 45 പ്ലസ് 30. It is of the form sine x plus y, sine x cos y plus cos x sine y, where x is equal to 45, y equal to 30. Sine 45 is 1 by root 2 and cos 30 is root 3 by 2 plus cos 45 is 1 by root 2 and sine 30 is 1 by 2. On simplifying, root 3 by 2 root 2 plus 1 by 2 root 2, that is root 3 plus 1 by 2 root 2. Box ilaki vekkanam. Sine 75 equal to root 3 plus 1 by 2 root 2. Valare simple aanu. 15 il cheytha adhe method thanne. Yes. Let's see the answer of second part, that is cos 75. Cos 75 can be written as cos 45 plus 30. It is of the form cos x plus y. You know what is cos x plus y? Cos x cos y minus sin x sin y, x is equal to 45 and y equal to 30, that is cos 45 into cos 30 minus sin 45 into sin 30. Cos 45 is 1 by root 2 into cos 30 is root 3 by 2 minus sin 45 1 by root 2 into sin 30 1 by 2. Simplifying, we got root 3 minus 1 by 2 root 2. Write the result in box. Cos 75 equal to root 3 minus 1 by 2 root 2. The last question in this session, that is tan 75. Tan 75 can be written as tan 45 plus 30. That is of the form tan x plus y. Tan x plus tan y by 1 minus tan x tan y. X equal to 45 and y equal to 30. So it becomes tan 45 plus tan 30 divided by 1 minus tan 45 into tan 30. You know what is the value of tan 45? That is 1. What is the value of tan 30? 1 by root 3. So it becomes 1 plus 1 by root 3 by 1 minus 1 by root 3. Cross multiplication, root 3 plus 1 by root 3 all divided by root 3 minus 1 by root 3 by root 3 get cancelled, remaining root 3 plus 1 by root 3 minus 1. എന്താ ചെയ്യണ്ടേ? ഈ ആൻസറാണ് ഇവിടെ വെച്ച് നിർത്തിയാൽ കുഴപ്പമില്ല, പക്ഷെ ഇതിൻ്റെ സിമ്പിൾ ആൻസർ നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ഡിനോമിനേറ്ററിൻ്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ റൂട്ട് ത്രീ പ്ലസ് വൺ ഇൻറ്റു റൂട്ട് ത്രീ പ്ലസ് വൺ, ദറ്റ് ഈസ് റൂട്ട് ത്രീ പ്ലസ് വൺ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ റൂട്ട് ത്രീ മൈനസ് വൺ ഇൻറ്റു റൂട്ട് ത്രീ പ്ലസ് വൺ. എ പ്ലസ് ബി ഹോൾ സ്ക്വയർ ഈസ് എ സ്ക്വയർ പ്ലസ് ടു എ ബി പ്ലസ് ബി സ്ക്വയർ, ദറ്റ് ഈസ് ത്രീ പ്ലസ് ടു റൂട്ട് ത്രീ പ്ലസ് വൺ ബൈ a plus b into a minus b is a square minus b square, that is 3 minus 1 equal to 2. ഇനി ന്യൂമറേറ്ററിൽ നിന്ന് 2 കോമൺ ആയിട്ട് എടുത്താൽ ഇത് ഏത് ഫോമിലേക്ക് മാറി? 2 into 2 plus root 3 by 2, 2 get cancel, then answer is root 3, sorry 2 plus root 3.
But tan 75 equal to 2 plus root 3. എന്തായിരുന്നു tan 15? 2 minus root 3. Compare ഇത് പഠിക്കണം. ചെറിയ നമ്പർ ആണെങ്കിൽ മൈനസും വലിയ നമ്പർ ആണെങ്കിൽ പ്ലസും. 15 എന്ന് പറയുന്നത് ചെറിയ നമ്പർ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ പഠിച്ചു tan 15 എന്ന് പറയുന്നത് 2 minus root 3. Tan 75, 15 നേക്കാൾ വലിയ നമ്പർ ആണ്. അപ്പോൾ ഉപയോഗിക്കുന്ന സൈൻ പ്ലസ്. അങ്ങനെ ഓർത്തു വെക്കുക 2 plus root 3. മാറിപ്പോവരുത്. ചെറിയ നമ്പർ ആകുമ്പോൾ മൈനസ്, ടാൻ 15 ഈക്വൽ ടു 2 മൈനസ് റൂട്ട് 3, വലിയ നമ്പർ ആകുമ്പോൾ പ്ലസ്, ടാൻ 75 ഈക്വൽ ടു 2 പ്ലസ് റൂട്ട് 3. ഓർത്ത് വെച്ചൂടെ, വേഗം എഴുതൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 5. പ്രൂവ് ദാറ്റ് 3 സൈൻ പൈ ബൈ 6 ഇൻറ്റു സീക്ക് പൈ ബൈ 3 മൈനസ് 4 സൈൻ 5 പൈ ബൈ 6 ഇൻറ്റു കോട്ട് പൈ ബൈ 4 ഈക്വൽ ടു 1. ഇങ്ങനെ പ്രൂവ് ചെയ്യാൻ പറയുന്ന ക്വസ്റ്റ്യനിലെ നമ്മൾ എൽ എച്ച് എസ് എന്ന് സ്റ്റാർട്ട് ചെയ്ത് ആർ എച്ച് എസ് എത്തുക. എൽ എച്ച് എസ്സിലുള്ള ടേം എടുത്ത് സിംപ്ലിഫൈ ചെയ്ത് ആർ എച്ച് എസ് എത്തുക, അതാണ് മെത്തേഡ്. അല്ലെങ്കിൽ ആർ എച്ച് എസ് എന്ന് എടുത്തിട്ട് എൽ എച്ച് എസ്സിലുള്ള ടേമാണെന്ന് കാണിക്കണം. ഇവിടെ നമുക്ക് എൽ എച്ച് എസ് എന്ന് സ്റ്റാർട്ട് ചെയ്യാം. എൽ എച്ച് എസ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, എന്താ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ള? 3 സൈൻ പൈ ബൈ 6 ഇൻറ്റു സീക്ക് പൈ ബൈ 3 മൈനസ് 4 സൈൻ 5 പൈ ബൈ 6 ഇൻറ്റു കോട്ട് പൈ ബൈ 4. ഇതിൻ്റെ വാല്യൂ ആണ് കാണേണ്ടത്. എൽ എച്ച് എസ് ഈക്വൽ ടു പൈ ബൈ 6 സ്റ്റാൻഡേർഡ് വാല്യൂ ആണ്, നമുക്കറിയാം 30 ഡിഗ്രി. സൈൻ 30 വാല്യൂ അറിയാം. സീക്ക് പൈ ബൈ 3, പൈ ബൈ 3 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് വാല്യൂ ആണ് 60 ഡിഗ്രി. സീക്ക് എന്ന് പറഞ്ഞാൽ 1 ബൈ കോസ് ആണ്, കോസ് 60 കണ്ടാൽ കിട്ടും. പൈ ബൈ 4 സ്റ്റാൻഡേർഡ് വാല്യൂ ആണ് 45, അതിൻ്റെ വാല്യൂ അറിയാം. അപ്പോൾ ഇവിടെ വാല്യൂ അറിയാത്തത് 5 പൈ ബൈ 6 അല്ലേ, അതിനെ നമ്മളൊന്ന് മാറ്റി എഴുതണം. 5 പൈ ബൈ 6നെ നമ്മൾ മാറ്റേണ്ടത് പൈ 6 പൈ മൈനസ് അല്ലെങ്കിൽ പൈ മൈനസ് പൈ ബൈ 6 എന്ന് എഴുതാം. ശരിയല്ലേ? 5 പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ പൈ മൈനസ് പൈ ബൈ 6 ആണ്. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 6 പൈ മൈനസ് പൈ, ദാറ്റ്സ് ഈക്വൽ ടു 5 പൈ ബൈ 6 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ബാക്കി എല്ലാ ടേമും അതേപോലെ തന്നെ എഴുതി. 3 സൈൻ പൈ ബൈ 6 ഇൻറ്റു സീക്ക് പൈ ബൈ 3 മൈനസ് 4 സൈൻ പൈ മൈനസ് പൈ ബൈ 6 ഇൻറ്റു കോട്ട് പൈ ബൈ 4. ഇനി റിസൾട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സൈൻ പൈ മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സൈൻ എക്സ്. സൈൻ പൈ മൈനസ് എക്സ് ഈക്വൽ ടു സൈൻ എക്സ്, അത് സൈഡിൽ എഴുതി വെക്കണേ. അപ്പോൾ സൈൻ പൈ മൈനസ് പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ സ്ഥാനത്ത് പൈ ബൈ 6 ആണ്. അപ്പോഴെങ്ങനെ മാറുന്നു? 3 സൈൻ പൈ ബൈ 6 മാറ്റില്ല, സീക്ക് പൈ ബൈ 3 മാറ്റില്ല, മൈനസ് 4 ഇൻറ്റു സൈൻ പൈ മൈനസ് പൈ ബൈ 6. ദാ ഈ റിസൾട്ട് കൊടുത്താൽ എക്സിന് പകരം പൈ ബൈ 6 ആണ്. സൈൻ പൈ ബൈ 6, 4 സൈൻ പൈ ബൈ 6 ഇൻറ്റു കോട്ട് പൈ ബൈ 4 എന്ന് കിട്ടി. ഇനി വാല്യൂ കൊടുക്കാം. 3 ഇൻറ്റു സൈൻ പൈ ബൈ 6, സൈൻ 30, 1 ബൈ 2 ഇൻറ്റു സീക്ക് പൈ ബൈ 3. ശ്രദ്ധിക്കുക, സീക്ക് പൈ ബൈ 3 എന്ന് പറഞ്ഞാൽ 1 ബൈ കോസ് പൈ ബൈ 3. എത്രയാ കോസ് പൈ ബൈ 3? കോസ് 60, 1 ബൈ 2, 1 ബൈ 1 ബൈ 2 എന്ന് പറഞ്ഞാൽ 2 എന്ന് കിട്ടും. ഇൻറ്റു 2 മൈനസ് 4 ഇൻറ്റു സൈൻ പൈ ബൈ 6, പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ 30, സൈൻ 30 1 ബൈ 2 ഇൻറ്റു കോട്ട് പൈ ബൈ 4, ദാറ്റ് ഈസ് 1. സിംപ്ലിഫൈ ചെയ്താൽ 2 2 ക്യാൻസൽ, 3 മൈനസ് 4 2 ഗെറ്റ് ക്യാൻസൽഡ് 2, ദാറ്റ്സ് ഈക്വൽ ടു 1. ഇതല്ലേ നമുക്ക് വേണ്ട ആർ എച്ച് എസ്? ദാറ്റ്സ് ഈക്വൽ ടു ആർ എച്ച് എസ്. ഐഡിയ കിട്ടിയോ? പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണിത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ ഭാഗത്തു നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുക, എഴുതി പഠിക്കണം. ഓക്കെ, യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 6. പ്രൂവ് ദാറ്റ് സൈൻ എക്സ് പ്ലസ് വൈ ബൈ സൈൻ എക്സ് മൈനസ് വൈ ഈക്വൽ ടു ടാൻ എക്സ് പ്ലസ് ടാൻ വൈ ബൈ ടാൻ എക്സ് മൈനസ് ടാൻ വൈ. ഇവിടെ ഒന്നെങ്കിൽ എൽ എച്ച് എസ് എന്ന് സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ആർ എച്ച് എസ്സിലുള്ള ടേമാണെന്ന് കാണിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ആർ എച്ച് എസ് എന്ന് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് എൽ എച്ച് എസ്സിലുള്ള ടേമാണെന്ന് കാണിക്കുക. രണ്ട് രീതിയിലും ഈ പ്രോബ്ലം ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എൽ എച്ച് എസ് എന്നാണ്. ആർ എച്ച് എസ് തുടങ്ങിയാലും കുഴപ്പമില്ല, ഞാൻ എൽ എച്ച് എസ് എടുക്കും. നമുക്ക് അതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. എന്താ എൽ എച്ച് എസ്സിൽ പറയുന്നത്? സൈൻ എക്സ് പ്ലസ് വൈ ബൈ സൈൻ എക്സ് മൈനസ് വൈ.
എന്താ സൈൻ എക്സ് പ്ലസ് വൈ? സൈൻ എക്സ് കോസ് വൈ പ്ലസ് കോസ് എക്സ് സൈൻ വൈ. എന്തായിരുന്നു സൈൻ എക്സ് മൈനസ് വൈ? എല്ലാവർക്കും അറിയാം സൈൻ എക്സ് കോസ് വൈ മൈനസ് കോസ് എക്സ് സൈൻ വൈ. ഇനി ഫസ്റ്റ് ടേം ടാൻ എക്സ് ആവണം. ടാൻ എക്സ് എന്ന് പറഞ്ഞാൽ അത് സൈൻ എക്സ് ബൈ കോസ് എക്സ് അല്ലേ? അപ്പൊ താഴെ ഒരു കോസ് എക്സ് വരണം, അതുകൊണ്ട് കോസ് എക്സിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഈ കോസ് വൈ ഒഴിവാകണം, അപ്പൊ ഒരു കോസ് വൈ താഴെ വരണം. അതായത് കോസ് എക്സ് കോസ് വൈ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കോസ് വൈ ക്യാൻസൽ ചെയ്യും, സൈൻ എക്സ് ബൈ കോസ് എക്സ് ടാൻ എക്സ് കിട്ടും. കണ്ട ഈ ആൻസർ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് കണ്ടെത്തുന്നത്. കോസ് എക്സ് കോസ് വൈ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഒരു ടേമിനെ മാത്രം ഡിവൈഡ് ചെയ്താൽ മതിയോ? അല്ല, രണ്ട് ടേമിനെയും ഡിവൈഡ് ചെയ്യണം. ന്യൂമറേറ്ററിനെ മാത്രം ഡിവൈഡ് ചെയ്താൽ മതിയോ? പോരാ, ഡിനോമിനേറ്ററിനെയും ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എന്ത് വരുന്നു? ഫസ്റ്റ് ടേം സൈൻ എക്സ് കോസ് വൈ ബൈ കോസ് എക്സ് കോസ് വൈ പ്ലസ് കോസ് എക്സ് സൈൻ വൈ ബൈ കോസ് എക്സ് കോസ് വൈ ഓൾ ഡിവൈഡഡ് ബൈ സൈൻ എക്സ് കോസ് വൈ ബൈ കോസ് എക്സ് കോസ് വൈ മൈനസ് കോസ് എക്സ് സൈൻ വൈ ബൈ കോസ് എക്സ് കോസ് വൈ. കോസ് വൈ ക്യാൻസൽ ചെയ്താൽ സൈൻ എക്സ് ബൈ കോസ് എക്സ് ദാറ്റ് ഈസ് ടാൻ എക്സ്. കോസ് എക്സ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ സൈൻ വൈ ബൈ കോസ് വൈ ദാറ്റ് ഈസ് ടാൻ വൈ. കോസ് വൈ ക്യാൻസൽ ചെയ്താൽ സൈൻ എക്സ് ബൈ കോസ് എക്സ് ദാറ്റ് ഈസ് ടാൻ എക്സ് മൈനസ് കോസ് എക്സ് ക്യാൻസൽ ചെയ്താൽ സൈൻ വൈ ബൈ കോസ് വൈ ദാറ്റ് ഈസ് ടാൻ വൈ. അവിടെ എന്ത് കിട്ടുന്നു? ടാൻ എക്സ് പ്ലസ് ടാൻ വൈ ബൈ ടാൻ എക്സ് മൈനസ് ടാൻ വൈ. അതല്ലേ ആർ എച്ച് എസ് ഈക്വൽ ടു ആർ എച്ച് എസ്. അപ്പോൾ എൽ എച്ച് എസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ എവിടെ എത്തുന്നു? ആർ എച്ച് എസിലുള്ള ടേമിലെത്തുന്നു. ദാറ്റ്സ് ദ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 7. ഷോ ദാറ്റ് ടാൻ 3x ഇൻറ്റു ടാൻ 2x ഇൻറ്റു ടാൻ x ഈക്വൽ ടു ടാൻ 3x മൈനസ് ടാൻ 2x മൈനസ് ടാൻ x. ഇവിടെ ചെറിയൊരു പ്രശ്നമുള്ളത്, മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ എൽ എച്ച് എസിൽ നിന്ന് ആർ എച്ച് എസിലേക്ക് നേരിട്ട് നമുക്ക് കൊണ്ടാൻ കഴിയില്ല. അങ്ങനെയുള്ള ചില പ്രോബ്ലംസ് ഉണ്ട്. അതിൽപ്പെട്ട ഒരു പ്രോബ്ലമാണിത്, എൽ എച്ച് എസിലെ ടേമിൽ നിന്ന് ആർ എച്ച് എസിലേക്ക് എത്തിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഈ പ്രോബ്ലം നമുക്ക് ചെയ്തു പോവാം. ഇത്തരം പ്രോബ്ലം നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ലെറ്റ്സ് സീ ദ ആൻസർ. വി നോ ദാറ്റ് 3x ഈക്വൽ ടു 2x പ്ലസ് എക്സ്. 3x എന്ന് പറയുന്ന ഒരു ടേം എടുത്തു, അതിനെ എങ്ങനെ എഴുതി? 2x പ്ലസ് എക്സ്. ഇനി ടാൻ കൊടുത്തു കഴിഞ്ഞാൽ ടാൻ 3x ഈക്വൽ ടു ടാൻ 2x പ്ലസ് എക്സ് എന്നെഴുതിക്കൂടെ? ഈ ടാൻ 2x പ്ലസ് എക്സ് എന്ന് പറയുന്നത് ടാൻ x പ്ലസ് വൈ ഫോം അല്ലേ? എന്താ ടാൻ x പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ ടാൻ x പ്ലസ് ടാൻ വൈ ബൈ വൺ മൈനസ് ടാൻ x ടാൻ വൈ അല്ലേ? അതിൽ x എന്ന് പറയുന്നതിന് 2x കൊടുക്കുക, yക്ക് പകരം x കൊടുത്താൽ ടാൻ 2x പ്ലസ് ടാൻ x ഡിവൈഡഡ് ബൈ വൺ മൈനസ് ടാൻ 2x ഇൻറ്റു ടാൻ x എന്നെഴുതിക്കൂടെ? ടേക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. ഈ ബൈ വൺ മൈനസ് ടാൻ 2x ഇൻറ്റു ടാൻ എക്സിനെ എൽ എച്ച് എസിലേക്ക് എടുത്താൽ എന്താ എൽ എച്ച് എസിലുള്ളത്? ടാൻ 3x. അപ്പോൾ അതെന്തായിട്ട് മാറും? ടാൻ 3x ഇൻറ്റു വൺ മൈനസ് ടാൻ 2x ഇൻറ്റു ടാൻ x ഈക്വൽ ടു ടാൻ 2x പ്ലസ് ടാൻ x എന്ന് കിട്ടും. ഇവിടെ ബ്രാക്കറ്റ് എക്സ്പാൻഡ് ചെയ്യുക. ഈ ടാൻ 3x കൊണ്ട് ഉള്ളിലുള്ള രണ്ട് ടേമിനെയും മൾട്ടിപ്ലൈ ചെയ്യുക. ഫസ്റ്റ് ടേം വൺ ആണ്, വൺ ഇൻറ്റു ടാൻ 3x എന്ന് പറഞ്ഞാൽ ടാൻ 3x മൈനസ് ടാൻ 3x ഇൻറ്റു ടാൻ 2x ഇൻറ്റു ടാൻ x ഈക്വൽ ടു ആർ എച്ച് എസിന് മാറ്റില്ല, ഇതേ ടേം തന്നെ ടാൻ 2x പ്ലസ് ടാൻ x. ഇനി എന്ത് ചെയ്യണം? ഈ മൈനസ് വരുന്ന ടേമിനെ ആർ എച്ച് എസിലേക്ക് എടുക്കുക, ആർ എച്ച് എസിലുള്ള രണ്ട് ടേമിനെയും എൽ എച്ച് എസിലേക്ക് എടുത്താൽ എൽ എച്ച് എസിലെ ഒരു ടാൻ 3x ഉണ്ട്. ഇവിടുന്ന് പ്ലസ് ടാൻ 2x എൽ എച്ച് എസിലേക്ക് വരുമ്പോൾ മൈനസ് ടാൻ 2x, പ്ലസ് ടാൻ x എൽ എച്ച് എസിലേക്ക് വരുമ്പോൾ മൈനസ് ടാൻ x. എൽ എച്ച് എസിലുള്ള മൈനസ് ടാൻ 3x ഇൻറ്റു ടാൻ 2x ഇൻറ്റു ടാൻ x ആർ എച്ച് എസിലേക്ക് പോകുമ്പോൾ പ്ലസ് ടാൻ 3x ടാൻ 2x ടാൻ x ആയി. ഇതല്ലേ നമുക്ക് പ്രൂവ് ചെയ്യേണ്ട റിസൾട്ട്? ഓക്കെ, ഹെൻസ് ദ റിസൾട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 8. പ്രൂവ് ദാറ്റ് കോസ് പൈ ബൈ ഫോർ പ്ലസ് എക്സ് പ്ലസ് കോസ് പൈ ബൈ ഫോർ മൈനസ് എക്സ് ഈക്വൽ ടു റൂട്ട് ടു കോസ് എക്സ്. ഈ ചോദ്യം ഇങ്ങനെ കാണുമ്പോൾ പല പ്രശ്നമുണ്ടല്ലേ. ചിലർ ഇതിനെ കോസ് എഫ് എക്സ് പ്ലസ് വൈയും ഇത് കോസ് എക്സ് മൈനസ് വൈ ഉപയോഗിച്ച് എക്സ്പാൻഡ് ചെയ്യാനൊക്കെ പോകും, ഒന്നും വേണ്ട. ചിലരിത് കോസ് എക്സ് പ്ലസ് കോസ് സി പ്ലസ് കോസ് ഡി ഫോമാണെന്ന് പറയും, അതും വേണ്ട. ഇതിനേക്കാൾ ബെറ്റർ പ്രോഡക്റ്റ് ഫോമുലയിൽ നമ്മൾ പഠിച്ച ഒരു റിസൾട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അതായത് കോസ് എക്സ് പ്ലസ് വൈ
plus cos x minus y എന്നു പറയുന്നത് 2 cos x cos y അല്ലേ നേരെ തിരിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത് 2 cos x cos y equal to cos x plus y plus cos x minus y அது வேணமெங்கில் இங்கனியும் வாயிக்கியா cos x plus y plus cos x minus y equal to 2 cos x cos y ஆ form எல்லே LHS என்னு பரையின்னதே அப்பு LHS என்ன ச்டாட்டியிது கழின்னால் LHS equal to cos pi by 4 plus x plus cos pi by 4 minus x வெல்லேகிட்டா அப்படுது ஏது form ஆயிட்டு மாறி cos x plus y plus cos x minus y pi by 4x உம் x y ஐட்டு கண்சிட்டிரைதாமதி அப்படு எந்து விருந்தும் 2 cos x என்ன வரண்ணால் 2 cos pi by 4 into cos y என்ன வரண்ணால் cos x எத்திரி ஏறுந்தும் cos pi by 4 எல்லாருக்கு வரையா 1 by root 2 into cos x இனி எந்தா செய்யண்டது 2 என்ன வரண்ணி கழின்னால் அது root 2 into root 2 எல்லே அப்போ by ஒரு root 2 விருந்த சமியத்தே ஒரு root 2 கட்டிது போய் அப்போ பாக்கி எந்த விருந்தது root 2 அப்போ இது ரண்டும் குடி கட்டிதால் root 2 cos x இதல்லே நமக்கு prove என்ட RHS equal to RHS எத்திர் easy இது செய்யாம் பெட்டும் அப்போ உடை சரத்திக்கு என்டது product formulaயில் நம்மலும் படிச்சது 2 cos x cos y என்னு பரண்ணால் cos x plus y plus cos x minus y ஆனே அது திரிச்சு வாயிக்கியாம் cos x plus y plus cos x minus y என்ன வரண்ணால் 2 cos x cos y ஆனே ஆ ரிசல்ட்டு வடக்குடுக்க x இந்த பலையிசில் pi by 4 y இந்த பலையிசில் x என்ன கொடுத்து மாட்டியில்தியால் answer ஐ இவட எத்தன்ன சமையத்து 2 என்ன பரையின்னது root 2 into root 2 ஆனே அதிலே 1 root 2 கட்டியிதால் பாக்கியுடு root 2 வெரும் கூட cos x ஆரச்சசத்தி Prove that cos 7x plus cos 5x by sin 7x minus sin 5x equal to cot x. இது plus 1 இன்ன சம்பத்திச்சி exam oriented ஒரு question தின்னியான். அது உண்டு இட்டைப் சோதியும் நல்ல போலே எடுதி பட்டிக்கினம். நோக்கில்லை answer? Yes, let's see the answer. விடியும் LHS இன்ன ச்டாட்டியின்னும் எந்த LHS இல்லுல் terms? cos 7x plus cos 5x by sin 7x minus sin 5x இது ஏது form ஆனே cos x plus cos y form எல்லே அல்லங்கள் cos c plus cos d form எல்லே எந்தா மக்கலே cos c plus cos d cos c plus cos d பரையோ 2 cos c plus d by 2 into cos c minus d by 2 அது பியவுச்சு மாட்டி 2 cos 7x plus 5x by 2 into cos 7x minus 5x by 2 denominator ஏது form ஆடே sin x sin c minus sin d cd formula எந்தா இருந்துவது 2 cos c plus d by 2 into sin c minus d by 2 தெல்லே விருந்தது இவுடை C உடச்தானுத் தெந்தால்லது 7X, D உடச்தானுத் தெந்தால்லது 5X, அப்படு எந்து விருந்தும் 2 cos 7X plus 5X by 2 into sin 7X minus 5X by 2. எந்தா இருந்தும் 7X plus 5X, 12X by 2 என்ன வரையும்ப 6X கிட்டும் 7x minus 5x 2x by 2 என்ன வரண்ணால் x 2 2 கட்டியிது போய் பாக்கி result cos 6x into cos x by cos 6x into sin x cos 6x get cancel cos x by sin x that is cot x வெல்லி RHSலி பிருவியண்டே equal to RHS ஐடையகிட்டியோ இ result sideலி நீங்கள் எடுதிய வக்கணோம் வாய்ச்சு பட்டிக்கணோம் அது பியவுச்சிட்டானே நம்மல பிருவிலம் செய்யின்னது okay right Next question, question number 10. Prove that sin 5x minus 2 sin 3x plus sin x all divided by cos 5x minus cos x equal to tan x. இவுடி நம்மலும் சாட்டியின்னதே LHS நானே. LHSலே நேர்த்து செய்த போலே அத்திரை easy ஐட்டான்டு செய்யின்னில்லா. ஒரு rearrangementே ஆத்தியம் விருத்தனம். ஆத்தந்த termsலி செரியிரு மாட்டம் நம்மல விருத்தனம். ஸ்தானங்களில் ஒரு மாட்டம் விருத்தனம். Simplify செய்யா. RHSலல் டேம் ஆனுந்து காணிச்சு உடுக்கா. பட்டு நாளுகளும் எழுதி நோக்கு? Yes, let's see the answer. LHS இந்து ச்டாட்டி இன்னும்
LHS ലുള്ള ടേം എഴുതുമ്പോൾ ചെറിയൊരു റീഅറേഞ്ച്മെൻ്റ് അതിൽ വരുത്തി മൈനസ് സൈൻ ത്രീ എക്സിനെ മൈനസ് ടു സൈൻ ത്രീ എക്സിനെ ലാസ്റ്റിലേക്ക് എഴുതുന്നു. അപ്പോൾ ഏതോ ഫസ്റ്റിൽ വരുന്ന ടേം സൈൻ ഫൈവ് എക്സ് പ്ലസ് സൈൻ എക്സ് മൈനസ് ടു സൈൻ ത്രീ എക്സ്. ഡിനോമിനേറ്റർ സെയിം കോസ് ഫൈവ് എക്സ് മൈനസ് കോസ് എക്സ്. ഇനി ന്യൂമറേറ്ററിലുള്ള ഫസ്റ്റ് ടു ടേംസ് ഏത് ഫോമാണ്? സൈൻ സി പ്ലസ് സൈൻ ഡി. സൈഡിൽ എഴുതി വെക്കൂ, സൈൻ സി പ്ലസ് സൈൻ ഡി ഈക്വൽ ടു ടു സൈൻ സി പ്ലസ് ഡി ബൈ ടു ഇൻറ്റു കോസ് സി മൈനസ് ഡി ബൈ ടു. അതിൽ സി എന്ന് പറയുന്നത് ഫൈവ് എക്സും ഡി എന്ന് പറയുന്നത് എക്സ് ആയിട്ട് കൊടുത്താൽ ടു സൈൻ ഫൈവ് എക്സ് പ്ലസ് എക്സ് ബൈ ടു ഇൻറ്റു കോസ് ഫൈവ് എക്സ് മൈനസ് എക്സ് ബൈ ടു മൈനസ് ടു സൈൻ ത്രീ എക്സ്. അതുപോലെ എഴുതി. ഡിനോമിനേറ്റർ ഏത് ഫോമിലാണ്? കോസ് ഫൈവ് എക്സ് മൈനസ് കോസ് എക്സ് എന്ന് പറയുന്നത് കോസ് സി മൈനസ് കോസ് ഡി ഫോമാണ്. എന്തായിരുന്നു കോസ് സി മൈനസ് കോസ് ഡി? മൈനസ് ടു സൈൻ സി പ്ലസ് ഡി ബൈ ടു ഇൻറ്റു സൈൻ സി മൈനസ് ഡി ബൈ ടു. ഇവിടെ സി എന്ന് പറയുന്നത് ഫൈവ് എക്സും ഡി എന്ന് പറയുന്നത് എക്സ് ആയിട്ടെടുത്താൽ മൈനസ് ടു സൈൻ ഫൈവ് എക്സ് പ്ലസ് എക്സ് ബൈ ടു ഇൻറ്റു സൈൻ ഫൈവ് എക്സ് മൈനസ് എക്സ് ബൈ ടു എന്ന് കിട്ടി. സിംപ്ലിഫൈ ചെയ്താൽ ഫൈവ് എക്സ് പ്ലസ് എക്സ് സിക്സ് എക്സ് ബൈ ടു ഈക്വൽ ടു ത്രീ എക്സ് ടു സൈൻ ത്രീ എക്സ് ഇൻറ്റു കോസ് ഫൈവ് എക്സ് മൈനസ് എക്സ് ഫോർ എക്സ് ബൈ ടു ടു എക്സ് മൈനസ് ടു സൈൻ ത്രീ എക്സ് ഓൾ ഡിവൈഡഡ് ബൈ. സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ടു സൈൻ ത്രീ എക്സ് ഇൻറ്റു സൈൻ ടു എക്സ് എന്ന് കിട്ടും. ഇവിടെ ഒരു പ്രശ്നം വരാൻ പോകുന്നത് ഈ ടുവും സൈൻ ത്രീ എക്സും കൂടി ക്യാൻസൽ ചെയ്യരുത്, അതിൻ്റെ കൂടെ വരുന്ന ഓപ്പറേഷൻ മൈനസാണ്. കൂടെ പ്ലസ്സോ മൈനസോ വരികയാണെങ്കിൽ ഇങ്ങനെ ടേംസ് കട്ട് ചെയ്യരുത്. അതാണ് ഇതിൽ വരുന്ന ഒരു മിസ്റ്റേക്ക്. എന്ത് ചെയ്യണം? ന്യൂമറേറ്ററിലെ രണ്ട് ടേമിൽ നിന്നും ടു സൈൻ ത്രീ എക്സ് കോമൺ ആയിട്ട് എടുക്കണം. താഴെ ഒരു നെഗറ്റീവ് ഉള്ളതുകൊണ്ട് മൈനസ് ടു സൈൻ ത്രീ എക്സ് കോമൺ ആയിട്ട് എടുത്തു. അതുകൊണ്ട് മൈനസ് ബിക്കം പ്ലസ് ആൻഡ് പ്ലസ് ബിക്കം മൈനസ്. ഈ ടു സൈൻ ത്രീ എക്സ് പോയാൽ റിമൈനിങ് കോസ് ടു എക്സ് ദാറ്റ് ഈസ് മൈനസ്. ടു സൈൻ ത്രീ എക്സ് കോമൺ ആയിട്ട് പോന്നാൽ വൺ, ദാറ്റ് ബിക്കം പ്ലസ് വൺ. ആദ്യം എഴുതി വൺ മൈനസ് കോസ് ടു എക്സ് ഡിവൈഡഡ് ബൈ മൈനസ് ടു സൈൻ ത്രീ എക്സ് ഇൻറ്റു സൈൻ ടു എക്സ്. ഇനി മൈനസ് സൈൻ ടു സൈൻ ത്രീ എക്സ് ക്യാൻസൽ ചെയ്തു. എന്താ ബാക്കി വരുന്നത്? വൺ മൈനസ് കോസ് ടു എക്സ് ബൈ സൈൻ ടു എക്സ്. നമുക്കറിയാം എന്താണ് വൺ മൈനസ് കോസ് ടു എക്സ്, പഠിച്ചു മൾട്ടിപ്പിൾ ആംഗിൾസിൽ. ദാറ്റ് ഈസ് ടു സൈൻ സ്ക്വയർ എക്സ്. അപ്പോൾ ഇതിനു പകരം ടു സൈൻ സ്ക്വയർ എക്സ് എന്ന് കൊടുക്കാം. സൈൻ ടു എക്സ് അതും നിങ്ങൾക്കറിയാം, ടു സൈൻ എക്സ് കോസ് എക്സ്. ഇവിടെ ഇത് കട്ട് ചെയ്ത് പോയി, ടു ക്യാൻസൽ ചെയ്തു, ഒരു സൈൻ എക്സ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിമൈനിങ് സൈൻ എക്സ് ബൈ കോസ് എക്സ്. വട്ട് ഇസ് ഇറ്റ്? ടാൻ എക്സ്. അതല്ലേ ആർ എച്ച് എസ്? ഇതല്ലേ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്? ഈക്വൽ ടു ആർ എച്ച് എസ്. മനസ്സിലായോ? കുറച്ചൊരു ലെങ്തി സ്റ്റെപ്പാണ്, ശരിക്കും ശ്രദ്ധിക്കുക. ഓരോ സ്റ്റെപ്പിലും സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്, ആ റിസൾട്ട് സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ റിസൾട്ട് സൈഡിൽ എഴുതുക, വായിച്ചു പഠിക്കുക, എഴുതി പഠിക്കുക, എന്നാലേ തനിയെ എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 11. പ്രൂവ് ദാറ്റ് സൈൻ സ്ക്വയർ പൈ ബൈ സിക്സ് പ്ലസ് കോസ് സ്ക്വയർ പൈ ബൈ ത്രീ മൈനസ് ടാൻ സ്ക്വയർ പൈ ബൈ ഫോർ ഈക്വൽ ടു മൈനസ് വൺ ബൈ ടു. നമുക്കറിയാം സൈൻ എക്സ് ഹോൾ സ്ക്വയർ എന്ന് പറയുന്നതാണ് സൈൻ സ്ക്വയർ എക്സ്. സൈൻ എക്സ് ഹോൾ സ്ക്വയർ ആണ് സൈൻ സ്ക്വയർ എക്സ്. അതാണ് ഇവിടെ അറിയേണ്ട കാര്യമുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ സൈൻ സ്ക്വയർ പൈ ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ സൈൻ പൈ ബൈ സിക്സ് ഹോൾ സ്ക്വയറും കോസ് സ്ക്വയർ പൈ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ കോസ് പൈ ബൈ ത്രീ ഹോൾ സ്ക്വയറും ടാൻ സ്ക്വയർ പൈ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ ടാൻ പൈ ബൈ ഫോർ ഹോൾ സ്ക്വയറുമാണ്. ആൻസർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എൽ എച്ച് എസ് എന്നാണ്. ആൻസർ നോക്കല്ലേ? യെസ്. ദ ആൻസർ ഹിയർ ഓൾസോ വി ബിഗിൻസ് ദ ആൻസർ ഫ്രം എൽ എച്ച് എസ്. What's the term in LHS? Sin square pi by 6 plus cos square pi by 3 minus tan square pi by 4. You know the value of sin pi by 6? That is 1 by 2. So sin square pi by 6 is 1 by 2 whole square plus the value of cos pi by 3 is again 1 by 2. Then cos square pi by 3 is 1 by 2 whole square and the value of tan pi by 4 is 1. Then tan square 1 by, pi by 4 is 1 square, that is 1. What is 1 by 2 square? 1 by 4 plus 1 by 4 minus 1.
1 by 4 plus 1 by 4 is 2 by 4, that is 1 by 2 minus 1, that's equal to minus 1 by 2. Take cross multiplication. 1 minus 2, 1 minus 2, all divided by 2, that is minus 1 by 2. That's the RHS. നമ്മൾ ഇവിടെ LHS നിന്ന് സ്റ്റാർട്ട് ചെയ്തു, RHS ലുള്ള ആൻസറിൽ എത്തുന്നു. ഹെൻസ് ദ റിസൾട്ട്. വി മൂവ് ടു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ നമ്പർ 12. പ്രൂവ് ദാറ്റ് 2 സൈൻ സ്ക്വയർ പൈ ബൈ 6 പ്ലസ് കൊസൈക് സ്ക്വയർ 7 പൈ ബൈ 6 ഇൻറ്റു കോസ് സ്ക്വയർ പൈ ബൈ 3, ദാറ്റ്സ് ഈക്വൽ ടു 3 ബൈ 2. ഇതായിരുന്നു പ്രൂവ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ LHS എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. LHS ൽ വരുന്ന ആംഗിൾസ് പൈ ബൈ 6, ദാറ്റ് ഈസ് 30 ഡിഗ്രി, വാല്യൂ അറിയാം. പൈ ബൈ 3, ദാറ്റ് ഈസ് 60 ഡിഗ്രി, വാല്യൂ അറിയാം. 7 പൈ ബൈ 6 ആ വാല്യൂ നമുക്കറിയില്ല. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് കണ്ടുപിടിക്കുന്നു. 7 പൈ ബൈ 6നെ നമുക്ക് എങ്ങനെ എഴുതാം? പൈ പ്ലസ് പൈ ബൈ 6 എന്ന് എഴുതി കൂടെ? ദാ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. 6 പൈ പ്ലസ് പൈ, 7 പൈ ബൈ 6. വേണ്ടത് കൊസീക്കാണ്. കൊസീക്ക് 7 പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ കൊസീക്ക് പൈ പ്ലസ് പൈ ബൈ 6. ഇത് ഏത് ഫോമായിട്ട് മാറി? കൊസീക്ക് പൈ പ്ലസ് 6. പഠിച്ചു വെക്കണം, കൊസീക്ക് പൈ പ്ലസ് എക്സ് ഈക്വൽ ടു മൈനസ് കൊസീക്ക് എക്സ്. കൊസീക്ക് പൈ പ്ലസ് എക്സ് എന്താണ്? മൈനസ് കൊസീക്ക് എക്സ്. ഇവിടെ എക്സിൻ്റെ പ്ലേസിൽ പൈ ബൈ 6 ആണ്. മൈനസ് കൊസീക്ക് പൈ ബൈ 6. നമുക്ക് വേണ്ടത് സ്ക്വയറാണ്. അതുകൊണ്ട് എന്ത് വരും? കൊസീക്ക് സ്ക്വയർ 7 പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ മൈനസ് കൊസീക്ക് പൈ ബൈ 6 ഹോൾ സ്ക്വയർ. നെഗറ്റീവിൻ്റെ സ്ക്വയർ പോസിറ്റീവാണ്. അപ്പോഴെന്ത് വരുന്നു? കൊസീക്ക് സ്ക്വയർ പൈ ബൈ 6. ഇതാണ് ഈ പ്രോബ്ലത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം. കൊസീക്ക് സ്ക്വയർ 7 പൈ ബൈ 6 എന്ന് പറയുന്നത് കൊസീക്ക് സ്ക്വയർ പൈ ബൈ 6ന് ഈക്വൽ ആണ്. ഇത് നമുക്കിങ്ങനെ റെഡ്യൂസ് ചെയ്യുന്ന ആംഗിൾ ഒരു സെക്ഷനായിട്ട് തന്നെ പഠിക്കാം. അത് കൂടുതലായിട്ട് ആ ഭാഗത്ത് പറയാം. ഇപ്പം ഇതിങ്ങനെ മനസ്സിലാക്കി വെക്കുക. കൊസീക്ക് പൈ പ്ലസ് എക്സ് ഇസ് ഈക്വൽ ടു മൈനസ് കൊസീക്ക് എക്സ്. അപ്പോൾ LHS എങ്ങനെ മാറുന്നു മക്കളെ നോക്ക്. 2 സൈൻ സ്ക്വയർ പൈ ബൈ 6 പ്ലസ് കൊസീക്ക് സ്ക്വയർ 7 പൈ ബൈ 6ന് പകരം എന്ത് കൊടുക്കാം? കൊസീക്ക് സ്ക്വയർ പൈ ബൈ 6 ഇൻറ്റു കോസ് സ്ക്വയർ പൈ ബൈ 3. ഇനി എന്താ ആൻസർ വരുന്നത് നോക്കുക. സൈൻ സ്ക്വയർ പൈ ബൈ 6, സൈൻ പൈ ബൈ 6ൻ്റെ സ്ക്വയർ എത്രയാ? സൈൻ പൈ ബൈ 6, സൈൻ 30, ദാറ്റ് ഈസ് 1/2. 1/2ൻ്റെ സ്ക്വയർ, ദാറ്റ് ഈസ് 1/4. പ്ലസ് കൊസീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/sin ആണ്. 1/sin പൈ ബൈ 6. സൈൻ പൈ ബൈ 6 ഈക്വൽ ടു സൈൻ 30, ദാറ്റ് ഈസ് 1/2. 1/1/2 എന്ന് പറഞ്ഞാൽ 2. 2² ഈക്വൽ ടു 4 ഇൻറ്റു കോസ് സ്ക്വയർ പൈ ബൈ 3. കോസ് പൈ ബൈ 3, കോസ് 60, ദാറ്റ് ഈസ് 1/2. 1/2² ഈക്വൽ ടു 1/4. ദാറ്റ്സ് ഈക്വൽ ടു, കട്ട് ചെയ്താൽ 4×2 കട്ട് ചെയ്തു, 1/2 പ്ലസ് 1, ദാറ്റ്സ് ഈക്വൽ ടു 3/2, ദാറ്റ്സ് ഈക്വൽ ടു RHS. ശ്രദ്ധിക്കണേ, രണ്ട് റിഡക്ഷൻ ഫോർമുല എന്ന് പറയും ഉപയോഗിച്ചത്. അതായത് 7 പൈ ബൈ 6നെ നമ്മൾ കൺവേർട്ട് ചെയ്ത കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, യെസ്, എഴുതി വെക്കൂ. വി മൂവ് ടു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ നമ്പർ 13. പ്രൂവ് ദാറ്റ് കോട് സ്ക്വയർ പൈ ബൈ 6 പ്ലസ് കൊസീക്ക് 5 പൈ ബൈ 6 പ്ലസ് 3 ടാൻ സ്ക്വയർ പൈ ബൈ 6 ഈക്വൽ ടു 6. ഇതാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഇതിൽ പൈ ബൈ 6 എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രീൻ്റെ വാല്യൂ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കാത്തൊരു വാല്യൂ വരുന്നത് 5 പൈ ബൈ 6 അല്ലേ. അപ്പോൾ 5 പൈ ബൈ 6നെ നമുക്കൊന്ന് മാറ്റിക്കൊണ്ടിരണം. എങ്ങനെ എഴുതാം? 5 പൈ ബൈ 6നെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? പൈ മൈനസ് പൈ ബൈ 6 എന്ന് എഴുതാം. പൈൻ്റെ മൾട്ടിപ്ലാക്കി കൊണ്ടുവരികയാണ്, പൈ മൈനസ് പൈ ബൈ 6. അങ്ങനെയാണെങ്കിൽ കൊസീക്ക് 5 പൈ ബൈ 6 എന്ന് പറയുന്നത് കൊസീക്ക് പൈ മൈനസ് പൈ ബൈ 6 എന്നെഴുതാം. ഇതിപ്പോൾ ഏത് ഫോമായിട്ട് മാറി? കൊസീക്ക് പൈ മൈനസ് എക്സ്. അത് ഓർത്തിരിക്കണം. കൊസീക്ക് പൈ മൈനസ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊസീക്ക് എക്സ് ആണ്. അപ്പോൾ ഇവിടെ എന്ത് വരുന്നു? കൊസീക്ക് പൈ മൈനസ് പൈ ബൈ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊസീക്ക് പൈ ബൈ 6 ആണ്. ഈ റിസൾട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. കൊസീക്ക് പൈ മൈനസ് എക്സ് ഈക്വൽ ടു കൊസീക്ക് എക്സ്.
ഇനി ഇവിടെ കൊസീക്ക് 5π/6 പകരം നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും? കൊസീക്ക് 5π/6 എന്ന് കൊടുക്കാം. ഇനി ആൻസർ ഒന്ന് എഴുതി നോക്കിക്കൂടെ? യെസ്, ദ ആൻസർ ഫ്രം LHS, കോട് സ്ക്വയർ 5π/6 പ്ലസ് കൊസീക്ക് 5π/6. ശ്രദ്ധിക്കണം, കൊസീക്ക് 5π/6 ആണ് തന്നത്, അത് കൊസീക്ക് 5π/6 ഈക്വൽ ആണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്ലസ് 3 tan² π/6. കോട്ട് എന്ന് പറഞ്ഞാൽ 1/tan ആണ്. അപ്പോൾ കോട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1/tan² π/6. കൊസീക്ക് എന്ന് പറഞ്ഞാൽ 1/sin ആണ്. കൊസീക്ക് 5/6 എന്ന് പറഞ്ഞാൽ 1/sin π/6 പ്ലസ് 3 tan² π/6. ഇനി വാല്യൂ കൊടുക്കുക. tan π/6, tan 30, ദറ്റ് ഈസ് 1/√3, സ്ക്വയർ എടുക്കുമ്പോൾ 1/3, 1/1/3 പ്ലസ് 1/sin π/6, sin 30, 1/2, 1/1/2 പ്ലസ് 3 × tan π/6. π/6 ഈസ് 30, tan 30 ഈസ് 1/√3, സ്ക്വയർ ചെയ്താൽ 1/3. 1/1/3 ഈസ് 3, 1/1/2 ഈസ് 2, 3 ഗെറ്റ് ക്യാൻസൽ, പ്ലസ് 1, 5 + 1 = 6. അതല്ലേ പ്രൂവ് ചെയ്യണ്ടേ? ദറ്റ് ഈസ് RHS. ഗോട്ട് ദ ഐഡിയ? യെസ്. വെരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 14. പ്രൂവ് ദാറ്റ് 2 sin² 3π/4 പ്ലസ് 2 cos² π/4 പ്ലസ് 2 sec² π/3 = 10. ഐ ഗിവ് ദിസ് ആസ് സെൽഫ് അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻ. ഇതൊരു ഹോംവർക്ക് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്കിതിൻ്റെ ആൻസർ ഡിസ്കസ് ചെയ്യാം. ഓക്കെ? യെസ്. ലെറ്റ്സ് വൈൻഡ് അപ്പ് ടുഡേയ്സ് ക്ലാസ് ഹിയർ. Today, mainly we discuss the problems relating trigonometric functions. The more problems on NCERT textbook exercise 3.3 will be discussed in coming videos. Today, one home assignment is also given. We will discuss its answer in coming videos. I hope all of you understood the part. Okay? Stay home. Be safe. Bye-bye.